ആ പൊളി പൊളി. മീന്റെ വായിലേക്കായിരുന്നു കാസ്റ്റ് ചെയ്തത്. ഇപ്പൊ മീൻ അടിക്കുന്നേ. ഹായ് ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് സമയം ഒരു 10-11 മണിയൊക്കെ ആയിക്കാണ്. അപ്പൊ മഴക്കാരൊക്കെ കേറിയിട്ടുണ്ട്, അതുകൊണ്ട് മാത്രമാണ് ഇറങ്ങിയത്. കാസ്റ്റ് ചെയ്യാനായിട്ട് സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. മെയിനായിട്ട് ഇന്ന് ചൂണ്ടയിടാനായിട്ടാണ് വന്നത്. അപ്പൊ പുല്ലനൊക്കെ കേറിയിട്ടുണ്ട്, ആ ഒരു രീതിയിൽ വന്നതാണ്. അപ്പൊ നമുക്ക് ചെറുതായിട്ട് കാസ്റ്റിങ്ങും ചെയ്യാം, അപ്പൊ ചൂണ്ടയും ഇടാം. നമുക്ക് ആദ്യം ചൂണ്ടയിലോട്ട് കിടക്കാം. അപ്പൊ എല്ലാരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഫ്രണ്ട്സ്, അപ്പൊ നമ്മളിന്ന് ഉപയോഗിക്കുന്നത് ലൂക്കാന പെഡക്ടറിന്റെ റീലാണ്, ബൈക്ക് കാസ്റ്റിംഗ് റീല്. പിന്നെ റോഡ് 7 ഫീറ്റിന്റെ റോഡാണ്, ചെറോണിന്റെ ആണ്. പിന്നെ നമ്മളിത് സ്പിന്നർ ഫ്രോഗ് ആണ് ഉപയോഗിക്കുന്നത്. ഇത് 100 രൂപയുടെ ഒരു സ്പിന്നർ ഫ്രോഗ് ആണ്. നമുക്കെന്നാ ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. ഒന്നുകൂടി അപ്പൊ നോക്കാം. ശരി, ഇറങ്ങി. ഇവിടെ വന്നടാ, ആരൊന്നുമില്ല, കണ്ണിലുടക്കും. ഇതവിടെ എന്താ അവിടെ അന്യ പുല്ലനല്ല, ഇതല്ലടാ. ഫ്രണ്ട്സ്, അപ്പൊ ഈ വെള്ളം പൊങ്ങി നിൽക്കുന്ന നേരത്ത് നമുക്ക് ഒഴുക്കുള്ളതുകൊണ്ട് സൈഡ് വഴി കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഇതുപോലെ സൈഡ് വഴി കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്ട്രൈക്ക് കിട്ടാൻ സാധ്യത കൂടുതലാണ്. ഇല്ലില്ല, ഞാൻ ചൂണ്ടിടാൻ പോവാ. മീനാണോ? പതുക്കെ പതുക്കെ മതിക്കടാ. ഇപ്പൊ മീൻ അടിക്കുന്നേ. തിന്ന ആടംവരാലാണോ? ചെറുമീന്റെ കുഞ്ഞ്. ചെറുമീന്റെ കുഞ്ഞടിച്ചിട്ടുണ്ട്, തീരെ ചെറുതാ. വിട്ടേക്കതിനെ. എന്റെ ഹുക്കൊന്ന് കാണിച്ചാ, ഹുക്ക് കയറിയേക്കുന്നു. ശരിക്കും കണ്ടു ഹുക്ക്? നല്ലോണം കയറിയോ? ഇല്ല. കൈകളായില്ലേ, പതുക്കെ കയറി. ചെറിയൊരു മീൻ, ചെറിയ മീനായതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഉണ്ടോ? ഫ്രണ്ട്സ്, നമ്മളെ മീനെ വിട്ട് ക്യാമറ കറക്റ്റ് സമയത്ത് ഓഫായി. ഇവനിപ്പോ ഇവിടെ ഒന്ന് ചൂണ്ടയിടുവാണ്. ഇവിടെ പുല്ലനും മറ്റേ കരിമീനൊക്കെ ഉണ്ട്. അപ്പം പെല്ലറ്റ് തന്നെയാണ്. അതൊക്കെ ഇട്ടും മൈദയില്ലായിരുന്നു, കുറച്ച് ഗോതമ്പ് അഡ്ജസ്റ്റ് ചെയ്ത് ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് ഇട്ടു. നമുക്ക് ഇവിടെ കാസ്റ്റ് ചെയ്യാം. ഇവിടെ ചൂണ്ടയിട്ടോട്ടെ. കിച്ചു വാ, പെട്ടെന്ന് വാ. ഫ്രണ്ട്സ്, നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്. പൊളി പൊളി. വന്നു. സ്ട്രൈക്ക് കണ്ടുപോലും കാസ്റ്റ് ചെയ്ത് നിന്റെ വായിലേക്കായിരുന്നു കാസ്റ്റ് ചെയ്തത്. കേറിയൊക്കെ ഹുക്കൊന്ന് കാണിച്ചേ. ഈ ഫ്രോഗ് ഇപ്പൊ നമുക്ക് ആദ്യത്തെ മീനല്ലേ? ഇത് കേറിയേക്കുന്നത് കണ്ടോ?
എടാ അങ്ങ് ഇട്ടതാ ഉള്ളു ഒരു ഒറ്റ വഴി. ഞാനവിടെ ചൂണ്ടയിടുമായിരുന്നു. ഫ്രണ്ട്സ്, അപ്പം നമുക്കൊരു ചേറുമീൻ കിട്ടിയിട്ടുണ്ട്. ചേറുമീൻ എന്ന് പറഞ്ഞാൽ വെള്ളം പൊങ്ങി കിടക്കുമായിരുന്നു. വെള്ളം പൊങ്ങി കിടക്കുമായിരുന്നു. അപ്പം നമ്മളോർത്ത് മീൻ കിട്ടിയായിരുന്നു ഓർത്ത്. പക്ഷെ ആദ്യം ഫസ്റ്റ് കാസ്റ്റിങ്ങിൽ തന്നെ മീൻ കയറി അടിച്ച്. നമ്മളൊരു സ്പിന്നർ ഫ്രോ ഉപയോഗിച്ചത്. അറിയത്തില്ല, സ്പിന്നർ ഫ്രോ ആണ് ഉപയോഗിച്ചത്. ഇത് 100 രൂപയുടെ ഒരു സ്പിന്നർ ഫ്രോ ആണ്. അവിടുത്തെ ഫസ്റ്റ് അടി തന്നെ. വെള്ളം കയറിയോണ്ട് മീനുണ്ടോ നോക്കാൻ വേണ്ടി ചുമ്മാ ചൂണ്ടയൊക്കെ ഇറങ്ങിയാണ്. കുറച്ച് പെല്ലറ്റും മൈദയൊക്കെ എടുത്തോണ്ട് ചൂണ്ടിടാണ്ട് ഇറങ്ങി. നല്ല സൈസ് ഒരു മീനാണ്, ഹെവി ചെറുമീനാണ്. ഒരു 1.5 കിലോ കാണും. ഞാൻ പിടിച്ചു കഴുകിയെടുക്കണ്ട, ചുമ്മാ ഒന്ന് കഴുകിയേക്ക്. അത് പോകാനാണോ? പോകട്ടെ, അത് കിട്ടിയോ അറിയത്തില്ല. ഞാൻ വല എടുത്തോ നന്നായി. നീ അത്